ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ബോട്ടിൻ്റെ പുതിയ ഗ്രനേഡ് സ്പീക്കറാണ്. എന്ന് വെച്ചാൽ ബോട്ടിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് 1500 റുപ്പീസ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്പീക്കറാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളിതിന് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അൺബോക്സ് നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്. ചെയ്ത ചിപ്പ് കിട്ടി. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ഇത് തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ സ്പീക്കറാണ്. ഇതാണ് ബോട്ടിൻ്റെ സ്പീക്കർ, ഗ്രനേഡ് സ്പീക്കർ. അപ്പോൾ അത്യാവശ്യം ഭാരമൊക്കെ ഉള്ളതാണ്, അത്യാവശ്യം നല്ല ഭാരമൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ്. ഇത് തുറക്കുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് ഒരു SD കാർഡ് സ്ലോട്ട് ഉണ്ട്, AUX ഉണ്ട്, പിന്നെ ചാർജിങ് പോർട്ട് ഉണ്ട്. ഇത് 3 സാധനമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇൻ ബോക്സിനകത്ത് നമുക്ക് കിട്ടുന്ന കാര്യമെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഒരു പ്ലഗ് കിട്ടും, അത് കൂടാതെ ചാർജിങ് കേബിൾ കിട്ടും. ചാർജിങ് കേബിൾ കൂടാതെ പിന്നെ ഒരു വാറണ്ടി കാർഡ്, പിന്നെ 2 യൂസർ മാനുവൽ നമുക്ക് കിട്ടും ഇതിൻ്റെ കൂടെ. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ബോട്ടിൻ്റെ നേരത്തെ ഞാൻ കുറേ റിവ്യൂസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന മിക്കവാറും എല്ലാ കാര്യവും ബോട്ടിൻ്റെയാണ്. എന്ന് വെച്ചാൽ ഹെഡ്സെറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യം അവരുടെ മിക്കവാറും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിവ്യൂ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഡിസ്ക്രിപ്ഷനൊക്കെ ലിങ്ക് ആയിട്ടേക്കാം. അപ്പോഴത്തേനും അപ്പോൾ ഇതിൻ്റെ കാര്യം പറയുകയെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്ക് നമുക്ക് തരുന്ന ഒരു സാധനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റിയാണ്, നല്ലൊരു ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് തുറന്ന് നോക്കിയാൽ മനസ്സിലാവും. എന്നുവെച്ചാൽ ഈ ഒരു മെറ്റാലിക് കൂട്ടിരിക്കുന്ന ഒരു സാധനമാണെങ്കിലും ഇതൊരു ലെതർ ഫിനിഷ് ഉണ്ട് കേട്ടോ. ലെതർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്തൊരു സംഭവം എനിക്കറിയത്തില്ല. പക്ഷേ തൊടുമ്പോൾ നല്ലൊരു എന്താ വെച്ചാൽ ഒരു ഫിനിഷ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മളപ്പോൾ ഇതിനെ ഓൺ ആക്കാൻ വേണ്ടി ബട്ടൺസ് ഒക്കെ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ബട്ടൺസ്, ഇത് ഓൺ ബട്ടണാണ്. ഇത് പാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ, ഇത് വോളിയം ബട്ടൺ, അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ നമ്മൾ പവർ ബട്ടൺ ഓൺ ആക്കുമ്പോൾ ശബ്ദം കേൾക്കും. You've plugged into Nirvana. Your device is ready to pair. അപ്പോൾ ഇങ്ങനെ പറയും. അപ്പോൾ നമ്മൾ പെയർ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോൺ എടുക്കണം. ഫോൺ എടുത്തിട്ട് നമ്മൾ ബ്ലൂടൂത്ത് ഓൺ ആക്കണം. ബ്ലൂടൂത്ത് ഓൺ ആക്കിയിട്ട് സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്യുമ്പോഴത്തേന് അത് ഗ്രനേഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം 2-3 പാട്ട് കേൾപ്പിച്ചു തരാം. ഇപ്പോൾ എൻ്റെ പാട്ട് കേൾപ്പിക്കാൻ പോവാണ് ഗൈസ്. സാറ്റിസ്ഫൈ കേൾക്കാം. നല്ലൊരു ബാസ് ഉണ്ട് ഗൈസ്, നല്ലൊരു ബാസ് ഉണ്ട്. ഇത് അടുത്ത് കണ്ടാൽ മനസ്സിലാവും. ഇത് സൗണ്ടൊക്കെ മാറ്റുന്നതാണ്. ഇതാണ് ഗൈസ് നല്ലൊരു ബാസ് എന്ന് വെച്ചാൽ നമ്മൾ കൈ പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ചാടിപ്പോകുന്ന കൂട്ടത്തൊരു ബാസാണ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സാധനമാണ്. 1500 രൂപയ്ക്കെന്ന് വെച്ചാൽ ഈ വിലയ്ക്ക് ഇതേ ഉള്ള ഏറ്റവും നല്ല സ്പീക്കർ ഞാൻ നോക്കിയിട്ട്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്ക്, നിങ്ങൾ വാങ്ങിച്ചു. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനലിനെ ഷെയർ ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. താങ്ക് യു ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ഇടുന്നതിന് മുമ്പേ നോട്ടിഫിക്കേഷൻ കിട്ടും, ബെല്ലൈക്കൻ നിങ്ങൾ എന്താ ക്ലിക്ക് ചെയ്തിരിക്കണം. അപ്പോൾ താങ്ക് യു ഫ്രണ്ട്സ്.